Hi friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ജർമ്മനിയിൽ ഒരു സ്ഥലത്ത് ഇന്നലെ ലോഡ് ഇറക്കി. ഇവിടെയാണ് അത് ലോഡ് ഇറക്കിയത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലോഡ് ചെയ്തതിൻ്റെ ബാലൻസ് സാധനങ്ങളായിട്ട് നമുക്ക് വേറെ സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണം. കാരണം ഇന്നലെ ഫീസ്റ്റ് ആയതിൻ്റെ പേരിൽ ഇന്നലെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പേരിൽ അതെ അത് വീണ്ടും പൊങ്ങിയ വെയിൽ. Head west on Birkenbusch toward Auf dem Berg. വണ്ടിയിലകത്ത് എന്ത് ലോഡുണ്ടെങ്കിലും മൂന്നാമത്തെ വീല് താഴ്ന്നിരിക്കണം എന്നുള്ളതാണ് നിയമം. Take the next left, then turn left. ഒരു മൊയില് Take the next right onto Risterfeld. നമ്മൾക്കിപ്പോൾ ഇവിടെ നിന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. Al final de la calle, gira a la derecha. In 400 meters. ഇതൊക്കെ ഇവരുടെ ഏരിയയാണ്. ഇവിടെ നല്ലൊരു ഏരിയ, ഏകദേശം ഒരു 1-2 ഏക്കർ അടുത്ത് ഇവർക്ക് ഈ സ്ഥലമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇവിടെ അങ്ങനെയല്ല അങ്ങനെ പറയാം. പക്ഷേ എങ്കിലും നല്ല കുറച്ച് സ്ഥലമുണ്ട് ഇവർക്ക്. ഈ ഏരിയ മൊത്തം ഇവരുടെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഒരു ചെടി തന്നുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് മീൻസ് സ്പെയിനിൽ നിന്ന്. അപ്പോൾ അത് ഇത്രയും ദിവസം അത് ഞാൻ ഫ്രീ കോലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് ഓഫ് ചെയ്തപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചാൽ അതിന് കുറച്ച് വെയിലും ശ്വാസമൊക്കെ കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് പുള്ളി പോകണം. ഇവിടെയാണ് നമ്മൾ ഇറക്കിയിരുന്നത്. ഇന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലോഡ് ഇറക്കേണ്ടി വന്നിരുന്നത്. കാരണം അപ്പം ഇന്നലെയാണ് പുള്ളിയോട് പറയാം. അപ്പം ഇന്നലെ നമ്മൾ എത്തിച്ചു. ആദ്യമായിട്ടാണ് ഈ സംഭവം ഇങ്ങനെ നടക്കണത്. അതായത് പൂക്കളുടെ ലോഡ് എന്ന് പറഞ്ഞാൽ ലേറ്റ് ആയിട്ട് വരാറ്. അപ്പം ഇന്നലെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളിയോട് പറഞ്ഞു തന്നിട്ടാന്ന് വെച്ചാൽ ഈ ഏരിയ മൊത്തം വരെയാണ്. അപ്പോൾ പുള്ളി എന്താ വെച്ചാൽ പറഞ്ഞതെന്ന് വെച്ചാൽ നാളെ ഇന്ന് ബുധനാണ്, അതെ ഇന്ന് ചൊവ്വാഴ്ച, ബുധനാഴ്ച ഈ സംഭവം നെതർലാൻഡ്സിലേക്ക് പോയിട്ട് വ്യാഴാഴ്ച വീണ്ടും തിരിച്ച് ജർമ്മനിയിലെ ഏതോ സ്ഥലത്തേക്ക് പോകേണ്ട ലോഡാന്ന് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞ് കുറച്ച് ലേറ്റ് ആയിട്ട് വന്നാലും കുഴപ്പമില്ലെന്നത് കണ്ട. ഇതൊക്കെ പൂക്കള് ഇതേ വെച്ചാൽ ഇവർക്കിവിടെ വിൽക്കലല്ല പരിപാടി. ഇവർക്കിവിടെ ഇതിൻ്റെ ഉണ്ടാക്കലാണ്. പൂക്കള് ചെടികളൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽക്കലാണ് പരിപാടി. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പം എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ടോൾ ഹൈവേ കൂടെ അല്ല പോണേ. ഇനിയിപ്പോൾ പോക്കറ്റ് റോഡിൽ കൂടെ പോണേ. Continue on Dorsten Strasse for 1.5 kilometers. En 1,5 kilómetros, gira a la izquierda en la B58. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും. ഇവിടെ ചെയ്തുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇവിടെ സ്പീഡ് ലിമിറ്റ് വന്നിട്ട് 60 ഈ റോഡുകളിൽ. En 1,5 kilómetros, gira a la izquierda en la B58, después gira a la izquierda por la primera calle. അപ്പോൾ കുറച്ച് ഗ്രാമങ്ങളിലും കൂടെ വേണം നമുക്ക് കടന്നു പോകാനായിട്ട്. വ്യക്തമായിട്ട് എനിക്കിതിനെ പറ്റി ഒരു ധാരണയില്ലാത്ത സ്ഥലമാണിത്. ജർമ്മനിയിലായതുകൊണ്ട് എവിടെ വേണമെങ്കിലും റഡാറും ഉണ്ടാവും. നെതർലാൻഡ്സിലെ ഏകദേശം റോഡുകളൊക്കെ നമുക്കറിയാം.
പക്ഷേ ജർമ്മനിയിൽ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചുമ്മാ ഹെഡ്ലൈറ്റ് ഇട്ട് വെച്ചേക്കാം. In 400 meters, turn left to stay on Dorsten Strasse. ഓട്ടോ ഇട്ടു. നമുക്ക് വെസൽ കണ്ട Turn left to stay on Dorsten Strasse. വെസൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ആ സൈക്കിളുകാരൻ വന്നവരുടെ നമ്മൾ എടുക്കാൻ ഞാൻ റോഡ് ബ്ലോക്ക് ചെയ്യേണ്ടി വരും. Turn left onto Weseler Strasse, B58, signs for A3, Wesel. ഇവിടെ വന്നിട്ട് 58 ടോൾ റോഡാണ് Turn തോന്നുന്നത്. left onto Weseler Strasse, B58, signs for A3, Wesel. വെയ്സൽ. Continue on B58 for 19 kilometers. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോ കണ്ണടച്ചായിരിക്കും വരാം. ഇതിപ്പോ കാലത്ത് 6:45. ഇവിടെ വേനൽക്കാലം അടുത്തോണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പകല് പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യുക. വെളുപ്പിനെ ആയതുകൊണ്ട് ജോലിക്കാരുണ്ടാവും അത്യാവശ്യം. വലിയ അഭ്യാസത്തിന് പോവാതിരിക്കണം നല്ലത്. അപ്പൊ നമുക്കിന്ന് 8 മണിക്ക് അവിടെ തുറക്കുള്ളൂ. നമ്മളപ്പോ നമുക്ക് ഇവിടുന്ന് ഒരു 58 കിലോമീറ്റർ ആയിരുന്നു. നമ്മളപ്പോ ഒരു 1.5 മണിക്കൂർ കണ്ടോണ്ടാണ് വണ്ടി ഇറക്കിയേക്കണം. അപ്പൊ പിന്നെ വലിയ തിരക്കിലാണ് നമുക്ക് പോവാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രല്ല കുറച്ച് ഗ്രാമങ്ങൾ കവർ ചെയ്യണം. ഇപ്പൊ എന്താ വെച്ചാൽ തിരക്കില്ലാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് റിലാക്സ് ആയിട്ട് പോവാം. പിന്നെ വലിയ തിരക്കില്ലാത്ത സംഭവം നമ്മൾ ലോഡ് കഴിഞ്ഞിട്ട് ബാലൻസ് സംഭവങ്ങൾ കൊണ്ട് ഡബ് ചെയ്യാൻ പോകുന്നു. അപ്പം അതിൻ്റെ പേരിൽ വലിയ തിരക്കും നമുക്കില്ലെന്ന്. ചെടിക്ക് കാലത്തിന് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു ഒരു പാത്രത്തിലാക്കി അവിടെ വെച്ചേക്കണം. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട്. സേഫ്റ്റി പ്രധാനമാണല്ലോ. സേഫ്റ്റി പ്രധാനമായിട്ടല്ല, അല്ലാണ്ട് അത് വെക്കാനായിട്ട് വേറെ വകുപ്പില്ല. സാധനം പറഞ്ഞു വിടും. നമുക്ക് ഒരു 16 കിലോമീറ്റർ കൂടെ ഇതേ റേഞ്ചിൽ തന്നെയാണ് പോകേണ്ടത്.
ഇത് 58 എന്ന് പറയുന്ന നാഷണൽ റൂട്ടാണ്. വെസൽ എന്ന് പറയുന്ന സ്ഥലം കൂടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉൾഗ്രാമങ്ങളാണ്. അതായത് നമ്മൾ മെയിൻ സ്ട്രീറ്റ് എന്ന് പറയാൻ പറ്റില്ല ഇതിന്. ഇത് മൊത്തം ഉൾഗ്രാമങ്ങളാണ്. ജർമ്മനിയിലെ പ്രത്യേകതകൾ, ഡ്രൈവിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. ജർമ്മനി ആയിരുന്നാലും നെതർലാൻഡ്സ് ആയിരുന്നാലും നമ്മളിപ്പോൾ ഇൻഡിക്കേറ്ററിട്ട് എമർജൻസിക്കാന്ന് വെച്ചാൽ ഒരു വണ്ടിയൊക്കെ ഒതുക്കി തരും. അതേ പോന്നു. നമ്മളോ വലിയ തിരക്കിലാണ്ടാണ് പോണത്. ഇവിടെ വന്നിട്ട് കാറുകൾക്ക് വന്നിട്ട് സ്പീഡ് ലിമിറ്റ് കാണിച്ചല്ലേ, പക്ഷേ എങ്കിൽ 70 തോന്നുന്നു. ഇത് ചോളമാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ പാടശേഖരങ്ങൾ പണ്ട് കാലത്ത് എനിക്കറിയില്ലായിരുന്നു ജർമ്മനിയിലൊക്കെ ഇതുപോലെ കൃഷികളും പല സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. ഇവിടെ എന്തെന്ന് പറയാ, യൂറോപ്യൂണിലെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ തരത്തിലുള്ള ടീമുകളും ഉണ്ട്. പുറമേലേക്ക് നമ്മളത് അറിയില്ല എന്ന് മാത്രം. നമ്മുടെ ആൾക്കാർ നമ്മുടെ നാടിനെ പറ്റി പുറത്തോട്ട് പറയണ മാതിരി ഇവിടെ പറയില്ല. അതുകൊണ്ട് അറിയില്ല ലോകത്തിന്. ഇത് ഓരോ ഗ്രാമങ്ങൾ ശരിക്കും പറഞ്ഞാൽ അറിയാൻ പറ്റണത് സ്പീഡ് ലിമിറ്റൊക്കെ കാണുമ്പോഴാണ്. ഇവിടെ 50 നല്ലൊരു വിഭാഗവും ഇവിടെ ജീവിക്കണത് ഇതൊക്കെ തന്നെയാണ്. സെൻറ്ററിൽ മാത്രമുള്ള വ്യത്യാസം. അതിപ്പോൾ എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് ഈ പൂക്കളുടെ സംഭവങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗ്രാമങ്ങളിലേക്ക് കയറിയിട്ടായിരിക്കും ഇതിൻ്റെ ലോഡുകളൊക്കെ വന്നത്. ആ വണ്ടി പോയി കഴിഞ്ഞിട്ട് ഇവന് സ്പേസ് കൊടുക്കാം. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. അപ്പോ അവിടെ ഇതാണ്.
നമ്മൾക്കപ്പോൾ ഇന്നലെ എന്തിട്ടാന്ന് വെച്ചാൽ ഇന്നലെ ലോഡ് ഇറക്കിയതിന് ശേഷം നമുക്ക് ഇന്നലെ വണ്ടി എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ഇട്ടു. അവിടെ തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുളിച്ച് ഇന്നലെ അവധി ചെയ്തുകൊണ്ട് അവിടെ വലിയ തിരക്കുണ്ടായില്ല. പക്ഷെ എങ്കിലും ഒന്ന് രണ്ട് വണ്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇറ്റലിയിൽ നിന്ന് വന്നാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് പുള്ളി. നടക്കാനുള്ള റൂട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ പുറകെ കൂടെ കുറച്ചേറെ വണ്ടികൾ ഇങ്ങനെ തപ്പി നടക്കണം. ഇവിടെ ചെറിയൊരു ഗ്രാമമുണ്ട്. ഇവിടെയായിട്ട് ഇത് ഡ്രീവെനാക്ക്. ഡ്രീവെനാക്ക് അതിനു വേണ്ടിയിട്ട് ഒരു പെട്രോൾ പമ്പ്, കോഫി ഷോപ്പ്, സംഭവങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ ഇവിടെയൊക്കെ തന്നെ. ഇത് ഗ്രാമത്തിൻ്റെ മെയിൻ സെൻ്ററാണത്. നമുക്കത് അവിടെ ഒരു വണ്ടിക്കാരൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ പുറകെ സാവധാനം പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഗ്രാമം അവിടെ തീർന്നു. നമ്മളിതിലേ പോകുമ്പോൾ ഓരോരോ സിഗ്നലിൽ ഇതിൽ കൊടുത്തിട്ടുണ്ടാവേ 12 മീറ്റർ വീതിയുള്ള വണ്ടികൾ ഈ വഴി കൂടെ കയറാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത മന്ത്രി കൂടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഓടിക്കുന്ന വണ്ടിക്ക് വന്നിട്ട് 16.5 മീറ്ററാണ് നീളം. അപ്പോൾ അത് നോക്കണം. ചിലയിടത്ത് ഹൈറ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും 3.8 ഇതിലുള്ള വണ്ടികൾ പോകാൻ പാടില്ല എന്ന്. അത് തന്നെ ഉദ്ദേശിച്ചിട്ടാണല്ലോ. അല്ല, ഇവിടെ ഒരു ഹൈവേ ഉണ്ട്. ഇതൊരു ആ ഹൈവേയിലേക്ക് കയറണത്. അതും അവിടെ നിന്ന് ഇടത്തോട്ട് ഹൈവേയിലേക്ക് കയറണതാണ്. നമുക്ക് ഹൈവേ അല്ല കട്ട് ചെയ്യേണ്ടത്, എല്ലാം ഗ്രാമങ്ങളാണ്.
ഡീസൽ വണ്ടിയാണ് പറഞ്ഞത്. മാക്ഡൊണാൾഡ്സിന്റെ ഇത് കൊടുത്തേ നോക്കി. ഹോട്ടല് എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. വെസലപ്പം കഴിഞ്ഞു. ഇല്ല, വെസലിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. റെസ്ട്രിക്ഷൻസ് കഴിഞ്ഞു അവിടെ വരെയുള്ള ഗ്രാമത്തിൻ്റെ. ഇതൊക്കെയാണ് ജർമ്മനിയിലെ ഉൾവഴികൾ. ഉൾവഴികൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയാ, സാധാരണ ഒരു റോഡ്. ഉൾവഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇന്ന് കയറിയ മാതിരി ഇരിക്കും. ഇന്ന് കാലത്ത് വന്ന പോലെയൊക്കെ ഇരിക്കും ഉൾവഴികൾ എന്നൊക്കെ പറഞ്ഞാൽ. ആ സമയത്ത് നമ്മളിപ്പോൾ ടോൾ റോഡിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടോൾ റോഡല്ല, മെയിൻ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ സംഭവങ്ങൾക്കൊക്കെ വ്യത്യാസമായി. അവിടെ ചെക്കിങ്, പോലീസുകാർ, സംഭവങ്ങൾ, അത് ഇത് എല്ലാം ഉണ്ട്. ഇവിടെ ആകുമ്പോൾ ഒന്നുമില്ല. ഇപ്പം ഇന്നലെ എന്നോട് ഒരു പുള്ളി പറഞ്ഞു തന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ ആദ്യത്തെ ലോഡ് ഇറക്കാൻ പോയടുത്ത് പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങൾ വണ്ടിയും കൊണ്ട് ഇവിടെ ഓടി കഴിഞ്ഞാലും കുഴപ്പമില്ല, നാഷണൽ ഓടി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ പോലീസ് കാണിക്കുന്നു. കാരണം അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം മാറ്റാണ്. വേണ്ട, ഇവിടെ ഇത്രയും നേരമായിട്ട് നമ്മൾ ഒരു ഇതുപോലും കണ്ടില്ല. റഡാറുകൾ ഉണ്ടാവും, അത് കോമൺ. അല്ലാണ്ടുള്ള സംഭവങ്ങളൊക്കെ വളരെ റയറാണ്. ഇതുപോലെയാണ് നമ്മൾ പുറമേക്ക് കാണുക. എല്ലാ രാജ്യങ്ങളിലെയും കാര്യങ്ങൾ ഇങ്ങനെയാണ്. അകത്തെ ജീവിതം പുറത്തെ ലൈഫും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. റഡാറ്